നമസ്കാരം, ന്യൂസ് ബ്രേക്കിലേക്ക് സ്വാഗതം. ഒരു സംശയം, ഈ ബി ജെ പിക്കാർ ബുദ്ധിയില്ലെന്ന് അഭിനയിക്കുന്നതാണോ അതോ അത് സത്യമാണോ? പല മണ്ഡത്തരങ്ങളും കൊണ്ട് എത്തുന്നവരാണ് നമ്മുടെ ബി ജെ പി പ്രവർത്തകർ. പ്രവർത്തകർ മാത്രമല്ല, നേതാക്കന്മാരും ഈ കാര്യത്തിൽ ഒട്ടും മോശമല്ല. പക്ഷെ ഒരു സംശയം, മണ്ഡത്തരം പറയുന്നവരെ മാത്രം തിരഞ്ഞുപിടിച്ച് ബി ജെ പിയിൽ എടുക്കുന്നതാണോ അതോ ബി ജെ പിയിൽ ചേരുന്നവർ മണ്ഡന്മാരാകുന്നതാണോ എന്നതാണ് ആ ഡൗട്ട്. അതെന്തുകൊണ്ടാണെന്നല്ലേ, ഇതാ നമ്മുടെ ഐ പി എസ് ഓഫീസറും പുതുച്ചേരി ഗവർണറുമായ കിരൺ ബേദി തന്നെ കാരണം. നാസ സൂര്യന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തെന്നും അത് ഓം എന്നാണെന്നും പറയുന്ന വ്യാജ വീഡിയോ ഷെയർ ചെയ്ത് എത്തിയിരിക്കുകയാണ് പുതുച്ചേരി ഗവർണറും മുൻ ഐ പി എസ് ഉദ്യോഗസ്ഥയുമായ കിരൺ ബേദി. നാസയുടെ കണ്ടുപിടുത്തം എന്ന പേരിലായിരുന്നു കിരൺ ബേദിയുടെ ട്വീറ്റ്. കഴിഞ്ഞ ഒരു വർഷമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ആ വ്യാജ വീഡിയോ സൂര്യന്റെ ഓംകാര ശബ്ദം, അതായിരുന്നു ഔദ്യോഗിക ട്വീറ്റ് പേജിലൂടെ കിരൺ ബേദി ട്വീറ്റ് ചെയ്തത്. നാസ തന്നെ നേരത്തെ സോളാർ ശബ്ദം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടിരുന്നു. ഒരൊറ്റ ഗൂഗിൾ സെർച്ചിൽ ആ ഒറിജിനൽ ശബ്ദം ലഭ്യമാകുമെന്നിരിക്കെയാണ് വ്യാജ വീഡിയോയുമായി കിരൺ ബേദിയുടെ ട്വീറ്റ്. നിരവധി പേരാണ് കിരൺ ബേദിയുടെ ട്വീറ്റിനെ ട്രോളി രംഗത്തെത്തിയിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന താങ്കളെ പോലുള്ളവർ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോൾ ഒരു തവണയെങ്കിലും അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ശാസ്ത്രലോകത്തെ അമ്പരിപ്പിച്ച മണ്ടത്തരങ്ങളുമായി ബി ജെ പി നേതാക്കൾ എത്തുന്നത് ഇത് ആദ്യമായല്ല. മഹാഭാരത യുദ്ധകാലത്ത് ഇന്റർനെറ്റ് സൗകര്യം ഉണ്ടായിരുന്നു എന്നതാണ് അതിലൊരു തമാശ. മഹാഭാരത യുദ്ധകാലത്ത് അന്ധനായ ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ യുദ്ധവിവരങ്ങൾ വിവരിച്ചു കൊടുത്തത് ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു എന്നാണ് ബിപ്ലബ് ദേവിന്റെ പ്രസ്താവന. ഉപഗ്രഹ ആശയവിനിമയം ആ കാലം മുതലുണ്ട്. അങ്ങനെയാണത്രേ ധൃതരാഷ്ട്രർക്ക് സഞ്ജയനിലൂടെ കാണാൻ സാധിച്ചത്. അന്ന് ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യ ലഭ്യമായിരുന്നു, ഉപഗ്രഹ ആശയവിനിമയ സംവിധാനങ്ങളും ലഭിച്ചിരുന്നു എന്നാണ് ബിപ്ലബ് പറഞ്ഞു വെച്ചത്. ഇത് വലിയ വിവാദങ്ങൾക്കാണ് ഇടം നൽകിയത്. കുരങ്ങ് മനുഷ്യനായി മാറിയതിന് സാക്ഷികളില്ലെന്നും ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം തെറ്റാണെന്നും രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലെയും കോളേജുകളിലെയും പാഠ്യപദ്ധതിയിൽ നിന്നും ഇത് മാറ്റേണ്ടത് അനിവാര്യമാണെന്നും പറഞ്ഞത് കേന്ദ്രമന്ത്രി സത്യപാൽ സിംഗ്. ക്യാൻസർ വരുന്നതും മരിക്കുന്നതുമെല്ലാം രോഗികൾ മുൻകാലങ്ങളിലും പൂർവ്വജന്മത്തിലും ചെയ്ത പാപത്തിന്റെ ഫലമാണെന്ന് അസമിലെ ആരോഗ്യമന്ത്രി. ലോകത്തിലെ ആദ്യ വിമാനം കണ്ടെത്തിയത് ഇന്ത്യക്കാരാണ്. ആ വിമാനത്തിന്റെ പേരാണ് പുഷ്പക വിമാനം എന്ന് പറഞ്ഞത് ഒരു ബി ജെ പി തന്നെ. ലോകത്തിലെ ആദ്യ വിമാനം കണ്ടെത്തിയത് ഇന്ത്യക്കാരാണെന്നും ആ വിമാനത്തിന്റെ പേര് പുഷ്പക വിമാനമാണെന്നതും മറ്റൊരു മണ്ടത്തരം. കൂടാതെ ലോകത്തിലെ ആദ്യ പൈലറ്റ് കുബേരനാണെന്നും കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി സത്യപാൽ സിംഗ് പറഞ്ഞു. പുരാതന ഇന്ത്യയിൽ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നു അത്രേ, ഇത് കണ്ടെത്തിയത് മോദിയാണ്. ആനയുടെ തലയും മനുഷ്യന്റെ ഉടലും ചേർന്ന് ഗണപതിയെ സൃഷ്ടിച്ചു എന്നാണ് അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞത്. ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി. ലോകത്തെ ആദ്യത്തെ എഞ്ചിനീയർ രാമനാണത്രേ, അദ്ദേഹം ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് പാലം പണിതെന്നും ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി. പശു ഓക്സിജൻ ശ്വസിച്ച് ഓക്സിജൻ പുറത്തുവിടുന്നു, ഇതൊക്കെ ബി ജെ പിയുടെ മന്ത്രിമാരായിരുന്നവരും ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരും നിലവിൽ മന്ത്രിമാരായ പ്രവർത്തകരും ഒക്കെ ചേർന്ന് നടത്തിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പ്രസ്താവനകളുമാണ്. പൊതുവേദിയിലും ക്യാമറയ്ക്ക് മുന്നിലും അബദ്ധങ്ങൾ പറയുന്നത് അവസാനിപ്പിക്കണമെന്ന് നരേന്ദ്രമോദി ബി ജെ പി നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അബദ്ധങ്ങൾ പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മസാല വാർത്തകൾ നൽകരുത് എന്നായിരുന്നു മോദി നേതാക്കളോട് അഭ്യർത്ഥിച്ചത്. മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ നേതാക്കളുടെ പ്രതിച്ഛായ മാത്രമല്ല പാർട്ടിയുടെ പ്രതിച്ഛായയും കരിനിഴലിലാകുന്നു എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ക്യാമറ കാണുമ്പോൾ തങ്ങൾ വലിയ മിടുക്കുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും വിദഗ്ധരുമാണെന്നാണ് പലരുടെയും ഭാവമെന്ന് സ്വന്തം പ്രവർത്തകരെയും നേതാക്കന്മാരെയും തന്നെ മോദിയും പരിഹസിച്ചു. സംഘപുത്രന്മാരുടെ നേതാവായ മോദി തന്നെ ഇത്തരം ആഹ്വാനങ്ങൾ നടത്തിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? മണ്ടത്തരങ്ങൾ ഈക്വൽ ടു സംഘി എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം.